യൂട്യൂബ് ചാനൽ. അപ്പൊ നമ്മളിപ്പോ എവിടെയാ ഉള്ളത്? ഞങ്ങളോട് വന്നപ്പോത്തുള്ള എൻട്രി അങ്ങനെ ഓർമ്മ ഉണ്ടോ? എവിടെ മറക്കാൻ പറ്റാത്ത എൻട്രി കൊടുത്തിട്ടാണ് ഞങ്ങൾ ബൂട്ട് ക്യാമ്പിലോട്ട് സ്വാഗതം ചെയ്തത്. പെണ്ണും കയറി അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടെ കൊല്ല എത്തി. അപ്പൊ ഭയങ്കര വിശപ്പ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത്, അസറേട്ടിനെ വിളിച്ചു. അസറേട്ടിനെ വിളിച്ചിട്ട് ഫുഡ് സെറ്റ് ആക്കാൻ പറഞ്ഞു. പക്ഷെ അവരെ ഉമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞു. അതുകൊണ്ട് അച്ചാച്ചൻ എന്ത് ചെയ്ത്, വാങ്ങിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പോണു, ഇപ്പൊ വിളിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല എന്ന് പറയാം. നമ്മുടെ റിയാക്ഷൻ നോക്കിയാലോ. ഫുഡൊക്കെ വാങ്ങിച്ചായിരുന്നോ? ഇല്ലല്ല, ഇനി തന്നെ വാങ്ങാൻ പോണായിരുന്നു. കുഴപ്പമില്ലല്ലോ. ഇപ്പൊ പോയാലേ എത്തത്തുള്ളൂ. ഇവിടെ കയറിയ തന്നെ ട്രാഫിക് ഉണ്ടായിരുന്നു ഓൾറെഡി. അതല്ലേ പറഞ്ഞത്, ചെക്ക് ഇൻ ചെയ്യണോന്ന്. അവിടെ പൈസ അച്ചു ടോൾ റീചാർജ് ചെയ്ത് തരൂ. വേറെ ഇന്ന് ഉരിച്ചു മരത്ത് വീട്ടിൽ പോകും. സർപ്രൈസ് ആയോ? സബ്സ്ക്രൈബേഴ്സ് പുറത്തുന്നു. പത്ത് പതിനൊന്ന് മണിക്ക് ഞാൻ 7 മണിക്ക് എഴുന്നേറ്റ്. ഞങ്ങൾ അങ്ങനെയെങ്കിലും ഒരു അതിരാവിലെ പരീക്ഷയാണ്. 10 മണിക്ക് 9 മണിക്ക് ഇറങ്ങി പോണല്ലാണ്ടോ? നമ്മൾ പൊറോട്ടയും ബീഫും കഴിച്ചിട്ട് വരാം. ഗൈസ്, അപ്പോ എന്റെ രാവിലത്തെ ഉറക്കം കളഞ്ഞെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. ഇവന്മാരെ എന്നെ മറന്നില്ലല്ലോ. എറണാകുളത്ത് പോകുന്ന അത്രയും ധൃതി പിടിച്ച തിരക്ക് പിടിച്ച ജീവിതത്തിൽ അതുകൊണ്ട് ഞാൻ ഇന്നലെ റിവ്യൂ ചോദിക്കാൻ വേണ്ടി അശ്വിന്റെ അടുത്ത് ഞാൻ ഗോൾഡിന്റെ റിവ്യൂ ചോദിച്ചു. അശ്വിനാണെങ്കിലും കാണാം, ഫസ്റ്റ് ഹാഫ് വാച്ച് ആണ്, എന്നാലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ ലോ ക്ലാസിന്റെ റിവ്യൂ കിട്ടി. ഞാൻ ഇതുവരെ പഠിച്ചില്ല. പബ്ലി ചെയ്യേണ്ട ആയതുകൊണ്ട് ഏതെങ്കിലും ഒരു സബ്സ്ക്രൈബർ ആ ക്ലാസ്സിൽ ഉണ്ടെങ്കിൽ അവര് കാണിച്ചിരുന്ന വിശ്വാസത്തിൽ എല്ലാരും പ്രാർത്ഥിക്കണം. പരീക്ഷ കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ വരുന്ന, അതുകൊണ്ട് എല്ലാരും പ്രാർത്ഥിക്കണം. ബൈ ബൈ. അപ്പൊ നമ്മള് എറണാകുളത്ത് എത്തി. അപ്പൊ നമ്മളിപ്പോ നേരെ പോകുന്നത് ബൂട്ട് ക്യാമ്പിലോട്ടാണ്. അവിടെ നമ്മുടെ ചെക്കന്മാരുണ്ട്. എറണാകുളത്ത് എനിക്ക് തോന്നുന്നു 2 ബൂട്ട് ക്യാമ്പ് ഉണ്ടെന്നാണ്. എനിക്ക് എനിക്ക് ഈ ബൂട്ട് ക്യാമ്പ് മാത്രമേ അറിയത്തുള്ളൂ. ഇവന്മാരുടെ പയ്യന്മാരെ പിന്നെ അറിയാലോ ഗാങ്. എനിക്ക് അവന്മാരെ ഗാങ് സെറ്റാണ്. ഓരോ വൈബും ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, അവരുടെ ഇടയിലുള്ള ആ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ നല്ല പോളി ഫ്രണ്ട്ഷിപ്പ് ആണ്, നല്ല വൈബാണ്. നമ്മൾ ചുമ്മാ കയറി ചെന്ന് അവരിങ്ങനെ കണ്ട് അങ്ങനെ പറഞ്ഞ ഒരു ഗത്തില്ലല്ലോ. നമ്മൾ കുറച്ച് വെറൈറ്റി ആവണ്ടേ? നമ്മൾ ചെറിയൊരു പണി പണി എന്നല്ല, ഒരു ചെറിയൊരു പറ്റിക്കൽ രീതി. നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അറിയോ? നമ്മൾ പോയിട്ട് നേരെ പോയിട്ട് അവരാരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ നേരെ പോകുന്നു. നമ്മൾ ഭയങ്കര ജാളയിൽ മറ്റേ പണ്ടത്തെ നമ്മള് ഭയങ്കര സെലിബ്രിറ്റീസ് പോയി നമ്മളിങ്ങനെ കേറി പോകുന്നു. ആ ഹലോ, ഓക്കെ ഓക്കെ, ആ ഒരു രീതി, ആ ഒരു ടേസ്. അനന്ത് പറയും പോലെ അപ്പൊ അവരുടെ ആ ഒരു റിയാക്ഷനും അവര് നമ്മളെ എന്തൊക്കെ അവർ എന്തൊരു അവർ ഇങ്ങനെ അങ്ങനൊരു രീതിയൊക്കെ നമുക്ക് നോക്കാം. നടക്കുന്നറിയില്ല, നമുക്ക് എന്തെങ്കിലും നോക്കാം. പറ്റുന്ന നോക്കാം. എന്റെ കയ്യിൽ നിന്ന് നോക്കിയാ മിക്കവാറെല്ലാം എന്റെ കയ്യിൽ നിന്ന് പോകും. നിങ്ങളൊക്കെ പിടിച്ചിരിക്കണോ? വല്യ വേറെ കുഴപ്പമില്ല, ഇവന്മാരറിയാല്ല. നമ്മൾ ഷോ ആയിട്ട് അവനെ എവിടെയോ എന്തോ ഒരു തകരാറും. സാർ ഒന്നുകൂടി റീവൈൻഡ് ചെയ്തിട്ട് സ്ലോ മോഷനിൽ ആലോചിച്ചു നോക്കുക. അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നത് കാണുന്നില്ലേ? ഒരു ചൂണ്ടിട്ടതാ. ഈ ചൂണ്ടിലേക്കാണ് കൊത്തുണ്ണ കൊത്തും കൊത്തുമായിരിക്കുമല്ലേ. ആക്ഷൻ. നല്ല സന്തോഷമായി. ഇതൊരു മാതിരി അദർസ് ആയിട്ട് പരിപാടി. എന്താ മറ്റടുത്ത പരിപാടി? എന്തോ വരാൻ പോകുന്നു എന്റെ മനസ്സ് പറയുന്നു.
താഴ്ത്തു എല്ലാരും പറഞ്ഞു അങ്ങോട്ട് കേരള കൗതുക ലേശം കൂടുതലാണ് നമ്മുടെ ചുമ്മാ ചാടേണ്ട പറഞ്ഞ പൊന്നോ നിങ്ങളെ വീടുകളിൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് അല്ലെങ്കിലും നീ ഒന്നും തന്നെ അർഹിക്കുന്നില്ലടാ ഇവിടെ വന്നിട്ട് ഹായ് ഒരു പ്രത്യേകത ഉണ്ട് ഇവിടെ താമസിക്കാൻ പോണ ആദ്യത്തെ പെൺകുട്ടിയാണ് ഫാമിലി അറ്റാക്ക് വരും കൊണ്ടുവരില്ലെന്നുണ്ട് സ്മോക്കിംഗ് അവിടെ ആരും ഇല്ല അധികം എന്നാലും പറ്റത്തില്ല ഫ്രണ്ട്സ് വന്നാലും പറ്റത്തില്ല എനിക്ക് അത്ര വിശ്വാസന്മാരെ കാരണം എല്ലാവർക്കും അവരെ റൂം കൂടെ ശരി അപ്പൊ വലുതായാലും കയറി കൂടാ അപ്പൊ നമ്മള് നൗഫൽ ചാറിന്റെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ വന്നു എല്ലാം അടുത്തടുത്തും അവരുടെ കൂടെ വൈബ് അടിപൊളി നിങ്ങളുടെ ഡാൻസ് അവരെടിച്ച് നമ്മൾ എങ്ങോട്ടാ പോകുന്നത് വാക്വേയിൽ വാക്ക് ചെയ്തോണ്ടിരിക്കുന്നു ഞങ്ങോട്ട് നോക്ക് ആദ്യമായിട്ട് നമ്മളൊരു മൈക്ക് ഇതാ കൈ പിടിക്കാത്ത സുഹൃത്തുക്കളെ ഇതാണ് കേസ് നമ്മുടെ വാക്വേ അതെ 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 സ്ട്രെസ് ഇവിടെ നല്ല വൈബാണ് ഉണ്ടോ ചാടി നോക്കേണ്ടിരിക്കുന്നു പന്ത് പോരുത് പന്ത് പോയാൽ മേടിക്കാൻ പൈസ ഇല്ല നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്താണ് എന്താണ് സുഹൃത്തെ പറയാനുള്ളത് അവർക്കൊന്നും പറയാനില്ലെന്നാണ് പറയുന്നത് നമുക്ക് അടുത്താളോട്ട് നമ്മുടെ ആ ക്യാമറ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് സംസാരിക്കും അതിസാഹസികമായി നമ്മൾ പോകുന്നു പാമ്പുണ്ടോ എന്താ ഫുട്ബോൾ മാച്ച് ഗൈസ് ഇതൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ലക്ഷം ബൂട്ടിടാതാണ് കളി സമനിലായി ബോളിട്ടിയാടാ ബോളിട്ടിയാ ബോള് വെള്ളത്തിൽ വീണ് പിള്ളേരെ എടുക്കുകയും ചെയ്തു നമ്മൾ കളി കഴിഞ്ഞ് ബോൾ പോയപ്പോ പോകുന്നു കളി കണ്ട് പേടിച്ച് അവര് തേടി വന്നടിക്കും അപ്പോൾ നമ്മളിപ്പോ ഉള്ളത് ഉണ്ണിച്ചേട്ടന്റെ OMKV
ഫിഷിംഗ് റെസ്റ്റോറന്റിലാണ്. നമ്മളിവിടെ ഡിന്നർ നമ്മളിവിടെ നിന്നാക്കാനാണ് പ്ലാൻ. ഇവിടെ വന്നപ്പോൾ ഉണ്ണിച്ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. നല്ല ഫ്രഷ് മീൻ അവര് പിടിച്ചു വന്ന് നമ്മള് ഫുഡ് ഡൈനിങ് കേട്ടിട്ടുണ്ട്, ഇത് ഫുട്ബോൾ ഡൈനിങ്. വൈകുന്നേരം ഒരു ചെറിയ നല്ല മഴ ഉണ്ടായിരുന്നു, ഇപ്പഴും വീണ്ടും ഒരു ചെറിയ മഴ. മഴ ടാസ്ക് ആണ് ഇപ്പോ. ഇവിടെ കഴിക്കാൻ വന്നത് പറഞ്ഞിട്ട് ഫുട്ബോൾ കളിച്ചാണ് അവിടെ മൊത്തം. ഒരു വെള്ള കളർ സാധനം ഇല്ലേ, അതാണ് എനിക്ക് ട്രൈ ചെയ്യേണ്ടത്. അതിനാണ് ഞാൻ വന്നത് മെയിൻ ആയിട്ട്. ഞാൻ സത്യം പറയട്ടെ, ഇത് ഞാൻ കണ്ടുപിടിച്ചതല്ല, ഞാൻ കണ്ടുപിടിച്ചതല്ല, ഇതുണ്ട്. പക്ഷെ ഇപ്പൊ റീസെന്റ്ലി ഇത് ഹിറ്റ് ആക്കിയത് നമ്മളാണ്. നിങ്ങൾ എന്താണ് കഴിക്കണത്? സീ ഫുഡ് ആണോ നിങ്ങൾക്ക് ഇഷ്ടം? എന്ത് പറഞ്ഞാലും അവസാനം കുറച്ച് ബീഫ് പറയുന്ന ആൾക്കാരുണ്ട്. സീ ഫുഡ് കഴിക്കുന്നത് ഒരു 20% ആൾക്കാരുള്ളൂ, ബാക്കി എല്ലാരും മീൻ എങ്ങനെ കഴിച്ചാലും ഇഷ്ടപ്പെട്ട മീൻ ഏതാ? ചെമ്മീൻ റോസ്റ്റ്, അതെ അതെ, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, കൂന്തൽ റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ്, കാളാഞ്ചി കറി ഉണ്ട്, മുളക് കറി. നിങ്ങളെ കണ്ടാൽ അറിയാലോ നിങ്ങൾക്ക് പറ്റുന്ന ഐറ്റം ആണത്. കണ്ട് നമുക്ക് എന്തും മേടിക്കാം. ഗ്രിൽ ചെയ്യുമ്പോ എണ്ണ വരട്ടണം, പിന്നെ നമ്മളിത് മീൻ ചാർപ്പിച്ചിട്ടാണ് ചെയ്യണം. തേങ്ങ കിട്ടിട്ടുണ്ടല്ലേ, അതായത് കപ്പല്ലേ മീൻ തന്നെയാണ്. അതിന്റെ അടുത്ത് വേറെ ഒന്നും പറയാനില്ല, ഇവിടെ എന്ത് ചോദിച്ചാലും നല്ലതാണ്. പക്ഷെ ഞാൻ തന്നെ കണ്ടുപിടിച്ചെന്ന് പറയാൻ പറ്റില്ല, കാര്യം പാൽക്കപ്പ ഓൾറെഡി ഉള്ളതാ. ആ നമ്മളതൊന്നും ഇതാക്കി എടുത്തു. ഇപ്പൊ എല്ലായിടത്തും ആയിട്ടോ നാല് ഐറ്റമുള്ളുണ്ട്. കൊണ്ടുവച്ചിട്ട് 2 മിനിറ്റ് പോലും ആയില്ല, തീർന്നു. ഇത് ആ വെള്ളത്തിന്റെ ഒരു ഇതുണ്ടോ? ശരിക്കും ഇത് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കിടക്കും. ബീഫ് ചാർട്സ് എടുക്കട്ടെ, ബീഫ് അത് വല്ലത് നമ്മുടെ ബോഡിയിലെ കൊണ്ട് നമ്മൾ കരിഞ്ഞു, വയറ് നിറഞ്ഞു ഗൈസ്, നല്ല വയറ് നിറഞ്ഞു, മനസ്സിൽ നിറഞ്ഞു. ഈ മറ്റേ മസാല അവിടെ സീ ഫുഡ് കട ഒരു കടലിന്റെ അടുത്ത് ഒരു സൈഡില് റോഡ് സൈഡിൽ ഇനി കുമ്പളങ്ങി കൊച്ചി വരുമ്പോ സീ ഫുഡ് അഡിക്ട്സ് ആണ് എല്ലാരും. അതെ, ഇവിടെ എല്ലാരും നമുക്ക് ഇവിടെ ഫുള്ള് മീൻ കിട്ടുന്ന സ്ഥലമാണ്, അതുകൊണ്ട് എല്ലാവരും മീനുമായിട്ട് താല്പര്യമുള്ള ആൾക്കാരാണ്.
ഇഷ്ടപ്പെടുങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എല്ലാം. Vamos, vamos.